നിങ്ങളുടെ വീടിന്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 100% നിർബന്ധമായും ചെയ്തിരിക്കേണ്ട സെക്കൻഡ് സ്റ്റെപ്പ് വീടിന്റെ ഗ്രൗണ്ട് ലെവൽ സെറ്റ് ചെയ്യുക എന്നതാണ്. ഏകദേശം 10 സെന്റിൽ താഴെ കറക്റ്റ് സെറ്റ് ബാക്ക് കൊടുത്ത് ഡിസൈൻ ചെയ്ത വീടാണെങ്കിൽ റോഡ് ലെവലിൽ നിന്നും 30 സെന്റിമീറ്റർ ഉയർത്തി വേണം നിങ്ങളുടെ വീടിന്റെ ഗ്രൗണ്ട് ലെവൽ സെറ്റ് ചെയ്യാൻ. റോഡ് ലെവലിൽ നിന്നും താഴെയാണ് നിങ്ങളുടെ വീടിന്റെ ഗ്രൗണ്ട് ലെവൽ നിൽക്കുന്നതെങ്കിൽ മഴ പെയ്യുമ്പോൾ വെള്ളം റോഡിൽ നിന്നും പ്ലോട്ടിലേക്ക് ഒഴുകി നിരന്തരമായ വെള്ളക്കെട്ട് രൂപപ്പെടും. നിരന്തരമായ വെള്ളക്കെട്ടിലൂടെ ഫ്യൂച്ചറിൽ വീടിന് വലിയ രീതിയിലുള്ള സെറ്റിൽമെന്റ് സംഭവിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. സവീറ്റോ ഡിസൈൻ സ്റ്റുഡിയോ എക്സിക്യൂട്ട് ചെയ്യുന്ന ആലുവയിലെ സൈറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഡബിൾ സ്റ്റോറിയായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ വീട് ഏകദേശം 3000 സ്ക്വയർ ഫീറ്റ് ഏരിയയാണ് വരുന്നത്. ഈ വീടിന്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് റോഡ് ലെവലിൽ നിന്നും 30 സെന്റിമീറ്റർ താഴ്ചയിലായിരുന്നു ഈ വീടിന്റെ പ്ലോട്ട് ലെവൽ നിന്നിരുന്നത്. സൈറ്റ് കണ്ടീഷനും സോയിൽ ടെസ്റ്റ് റിപ്പോർട്ടും ബേസ് ചെയ്ത് 150 സെന്റിമീറ്റർ ഡെപ്തിൽ കോളം ഫൂട്ടിംഗ് ആയാണ് ഈ വീടിന്റെ ഫൗണ്ടേഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്രപ്പോസ്ഡ് ഗ്രൗണ്ട് ലെവൽ വരെ എല്ലാ കോളവും കാസ്റ്റ് ചെയ്ത് പ്ലോട്ട് ഫില്ല് ചെയ്തതിനു ശേഷമാണ് പ്ലിന്ത് ബീമിന്റെ വർക്ക് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അത്യാവശ്യം ഏരിയ വരുന്ന പ്ലോട്ടിൽ വലിയ രീതിയിലുള്ള ലെവൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ സെല്ലാർ ഡിസൈൻ പോലുള്ള കൺസെപ്റ്റുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഒരു ആർക്കിടെക്ട് സൈറ്റ് നേരിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ വീടിന്റെ ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പ്ലോട്ടിന്റെ വലിപ്പവും ലെവലും ക്ലയന്റിന്റെ ബഡ്ജറ്റും ഡിസൈനും ബേസ് ചെയ്ത് ഒരു ആർക്കിടെക്റ്റിന്റെ സഹായത്തോടെ ആവണം നിങ്ങളുടെ വീടിന്റെ ഗ്രൗണ്ട് ലെവൽ സെറ്റ് ചെയ്യാൻ.